നമ്മൾ നേരത്തെ ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞു, വാഹനം സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യുന്നതിന് മുമ്പ് അതൊരു വർക്കിംഗ് ടെമ്പറേച്ചറിലാക്കണം. സ്റ്റാർട്ട് ചെയ്ത ഉടനെ മൂവ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വാഹനം ഓഫ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഉണ്ട്. ടർബോ ചാർജർ ഉള്ള വാഹനങ്ങളിൽ ഈ ഒരു ടർബോ ചാർജറിന് ലൂബ്രിക്കേഷൻ കിട്ടുന്നത് വാഹനത്തിന്റെ എഞ്ചിന്റെ ഓയിൽ പമ്പ് ഉപയോഗിച്ചാണ്. അതായത് എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ വാഹനത്തിന്റെ ടർബോ ചാർജറിന് ലൂബ്രിക്കേഷൻ കിട്ടുന്നത്. വാഹനം നിർത്തിയ ഉടനെ തന്നെ ഓഫ് ചെയ്യുമ്പോൾ ഈ ഒരു ടർബോ ചാർജർ ഓഫ് ആവുന്നില്ല. അത് ഏകദേശം 80,000 മുതൽ 1,50,000 RPM-ലാണ് വാഹനത്തിന്റെ നോർമൽ ഐഡിയലിംഗ് RPM-ൽ ഈ ഒരു ടർബോ ചാർജർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എഞ്ചിൻ ഓഫ് ചെയ്യുന്ന സമയത്തും ഈ ഒരു ടർബോ ചാർജർ കുറേ നേരം റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ലൂബ്രിക്കേഷൻ കിട്ടാതെ വരികയും ലോങ് ടേമിലേക്ക് ടർബോ ചാർജറിന് തേയ്മാനം സംഭവിക്കുകയും ടർബോ ഫെയിലിയർ ആവാൻ സാധ്യതയുമുണ്ട്. ഈ കാര്യം